In the beginning was the Word, and the Word was with God, and the Word was God. The same was in the beginning with God. All things were made by him, and without him was not anything made that was made. In him was life, and the life was the light of men. And the light shineth in darkness, and the darkness comprehended it not. മനസ്സിൽ മനുഷ്യൻ കൊണ്ടു നടക്കുന്ന ഒരു ബോധമുണ്ട്, കുറ്റബോധം. ദൈവകൃപയിലായിട്ടും കുറ്റബോധം കൊണ്ടാണ് ജീവിക്കുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിയല്ല, ദൈവത്തിനും ശരിയല്ല, എൻ്റെ ഭാഗത്ത് ആ തെറ്റ് വന്ന, ആ കുറ്റം വന്ന, അതൊക്കെ എന്നെ ദൈവം ക്ഷമിച്ചു ക്ഷമിച്ചെങ്കിലും ബോധം മാറിയിട്ടില്ല. യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി നിനക്കറിയത്തില്ല. എൻ്റെ പാപം ഏറ്റു പറയുമെന്ന് പറഞ്ഞതേ ഉള്ളൂ, ഏറ്റു പറഞ്ഞില്ല. ഏറ്റു പറയുമെന്ന് പറഞ്ഞപ്പോഴേ അവൻ എൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. ഏറ്റു പറയുന്നതിന് മുമ്പ് തന്നെ ക്ഷമിക്കുന്നവനാ കർത്താവ്. എല്ലാം മനസ്സിലാകുന്നുണ്ടോ? പക്ഷെ നിൻ്റെ അകത്ത് ഇപ്പോഴും നിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നീ നടക്കുക. നിൻ്റെ അകത്ത് നിന്നോട് തന്നെ നീ പറയുക, ഇത്രയൊക്കെ ഇരുന്നാൽ മതി, കൂടുതലൊന്നും കൈയടിക്കേണ്ട, അതിനുള്ള യോഗ്യത എനിക്കില്ല. നീ കൂടുതൽ ഒച്ചയൊന്നും വെക്കണ്ട, നിൻ്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ട്. നീ അങ്ങനെ വലിയ ആത്മീയനൊന്നും ആകാൻ നോക്കണ്ട, നീ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ് നിന്നെ തന്നെ നീ കുറ്റപ്പെടുത്തി നടക്കുന്ന കുറ്റബോധം, പരിശുദ്ധാത്മാവ് തന്ന കുറ്റബോധമല്ല, തന്നെത്താൻ ഉണ്ടാക്കിയെടുത്ത കുറ്റബോധം, അതുകൊണ്ട് നീ നിന്നെ തന്നെ പിടിച്ച് ചെറുതാക്കി വെച്ചേക്കുക. ഓ, ഇത്രയൊക്കെ അവർ കൈയടിച്ചോട്ടെ, ഞാൻ കൈയടിക്കണ്ട, അവരൊച്ച വെച്ചോട്ടെ, ഞാൻ ഒച്ച വെക്കണ്ട, ഞാൻ വലിയ ആളൊന്നും ആകണ്ട, എൻ്റെ ഭാഗത്ത് തെറ്റുകളുണ്ട്, എൻ്റെ ഭാഗത്ത് ഓരോ തെറ്റായ ചിന്തയുണ്ട്, പെരുമാറ്റമുണ്ട്, വർത്തമാനമുണ്ട്, കള്ളം പറയുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്. പക്ഷേ നീ അറിയേണ്ട ഒരു കാര്യം യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാണ്. നീ അറിയേണ്ട ഒരു കാര്യം ധാരാളം ക്ഷമിക്കുന്നവനാ ദൈവം. നീ അറിയേണ്ട ഒരു കാര്യം ദൈവം മഹാകൃപാലുവാ. നീ അറിയേണ്ട കാര്യം ദൈവം തന്നെ നിത്യ സ്നേഹം കൊണ്ട് സ്നേഹിച്ചിരിക്കുക. നീ അറിയേണ്ട ഒരു കാര്യം, നീ നിന്നെക്കുറിച്ച് ധരിച്ചു വെച്ചതിനേക്കാൾ ഉന്നതമായിട്ട് ആ ദൈവം നിന്നെക്കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്. നീ നിന്നെക്കുറിച്ച് ധരിച്ചു വെച്ചതിനേക്കാൾ ബെറ്ററാണ് നീ, അതിനേക്കാൾ മെച്ചമാണ് നീ. നീ വെറുതെ നിന്നെ പീഡിപ്പിക്കുക, വെറുതെ നിന്നെ ചെറുതാക്കുക, വെറുതെ നിന്റെ നാമ്പ് നീ തന്നെ തുള്ളുക, തുള്ളിക്കളയുക. മറ്റുള്ളവരെല്ലാം നിൻ്റെ നാമ്പ് നുള്ള കാത്തിരിക്കുക, മറ്റുള്ളവരെല്ലാം നിൻ്റെ പ്രയോജനത്തിൽ കണ്ട് അസൂയപ്പെട്ടിരിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ നീയൂടെ ചേർന്നിരിക്കുക. ഇന്ന് ആ ബന്ധനം അഴിഞ്ഞു മാറണം. ഇന്ന് നീ പറയണം, ഞാൻ ദൈവം എങ്ങനെ എന്നെ കണ്ടിരിക്കുന്നു അതുപോലെയുള്ള ആളാണ് ഞാൻ. യേശുവിൻ്റെ രക്തം എന്നെ കഴിയുമെങ്കിൽ ഞാൻ പൂർണ്ണ വിശുദ്ധനാണ്. കർത്താവിനെ നീതീകരിച്ചെങ്കിൽ ഞാൻ പൂർണ്ണമായി നീതീകരിക്കപ്പെട്ടവനാണ്. എൻ്റെ യോഗ്യത കൊണ്ടല്ല ദൈവം എന്നെ ഉപയോഗിക്കാൻ പോകുന്നത്, അവൻ്റെ കൃപ കൊണ്ടാണ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട്, ദൈവത്തിൻ്റെ മഹാകരുണ കൊണ്ട് ദൈവം എന്നെ ഉപയോഗിക്കുമെങ്കിൽ, അല്ലേലൂയാ, ഞാൻ എന്നെ തന്നെ സ്വയം മനസ്സിൽ ചെറുതാക്കിക്കൊണ്ട് നടക്കരുത്. നീ നിന്നെ എങ്ങനെ കാണുന്നു അതുപോലെ നീ ആകത്തുള്ളൂ. നിന്റെ കുറ്റബോധം കൊണ്ട് നടന്നാൽ അതുപോലെ ഇരിക്കും. നീയാ നിന്നെ ശരിയാക്കേണ്ടേ, നീയാ നിന്നെ ശരിയാക്കേണ്ടേ. നീ തന്നെ അകത്ത് കയറി ന്യായാസനത്തിൽ ഇരുന്നോട്ട് നിന്നെ വിധിച്ച് ശിക്ഷിച്ചേക്കുക. നീ തന്നെ ജഡ്ജി, ജഡ്ജിയുടെ മുമ്പിൽ ഇരിക്കുന്ന കുറ്റവാളി നീ തന്നെ. എന്താ നീ വിധി പറഞ്ഞേക്കുന്ന? വേണ്ട, നീ അവിടെ ഇരുന്നോ, നീ ഒരുപാട് നനക്കാൻ പോകണ്ട, ഒരുപാടൊന്നും ഒച്ച വെക്കണ്ട, ഒരുപാടൊന്നും ആരാധിക്കേണ്ട. എന്താ കാര്യം? അതിനുള്ള യോഗ്യത നിനക്കില്ല. നീ നിന്നോട് തന്നെ പറയണം, എൻ്റെ യോഗ്യതയല്ല വിഷയം, അവൻ്റെ കരുണയാണ് വിഷയം. എൻ്റെ യോഗ്യതയല്ല വിഷയം, എൻ്റെ ദൈവത്തിൻ്റെ കൃപയാണ് വിഷയം. ഞാൻ എന്നെക്കുറിച്ച് കാണുന്നതിനേക്കാൾ എത്രയോ ഉന്നതമായിട്ടാണ് എൻ്റെ ദൈവം എന്നെക്കുറിച്ച് കാണുന്നത്. ഞാൻ എന്നെക്കുറിച്ച് തയ്യാറാക്കിയ പദ്ധതിയേക്കാൾ എത്രയോ ഉന്നതമാണ് എൻ്റെ ദൈവം എന്നെക്കുറിച്ച് തയ്യാറാക്കിയ പദ്ധതികൾ. എൻ്റെ ദൈവത്തിൻ്റെ വഴികൾ എൻ്റെ വഴികളേക്കാൾ ഉന്നതമാണ്. അത്ഭുതത്തിൻ്റെ വഴികൾ തുറന്ന് എന്നെ നടത്താൻ എൻ്റെ ദൈവം ശക്തനാണ്. മനുഷ്യർ എൻ്റെ മുമ്പിൽ കഥകൾ അടയ്ക്കും.
വരുമ്പോൾ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതത്തിൻ്റെ കഥ തുറക്കും. ഞാനത് വിശ്വസിക്കുന്നു. താൽക്കാലികമായൊരു ശോധനയുണ്ട്, താൽക്കാലികമായൊരു കഷ്ടതയുണ്ട്, താൽക്കാലികമായൊരു ഞെരുക്കമുണ്ട്. അത് പക്ഷേ അല്പനാളിലേക്കേ ഉള്ളൂ, അത് മാറും, അത് മാറും. സൂര്യൻ ഉദിക്കുന്ന പോലെ ദൈവത്തിൻ്റെ കൃപ ഉദിച്ചുയരും, ദൈവത്തിൻ്റെ ഭദ്ര ദൈവം വെളിപ്പെടുത്തോ. ഹല്ലേലൂയ. ഹർത്താലുകളും പണിമുടക്കുകളും ബന്ധുകളും ഏതു കാര്യത്തിനും ഉണ്ട്. അങ്ങനെ എല്ലാ പാർട്ടിയും കൂടെ ചേർന്ന്, എല്ലാ രാഷ്ട്രീയക്കാരും കൂടെ ചേർന്ന് ഒരു ഹർത്താൽ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താണെന്നറിയാമോ? നാളെ രാവിലെ സൂര്യൻ ഉദിക്കരുത്, ഇങ്ങനെ ഞങ്ങളോട് കളിക്കണ്ട. നാളെ രാവിലെ സൂര്യൻ ഉദിക്കാനൊക്കത്തില്ല. ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്, ഞങ്ങളുടെ പാർട്ടി പ്രതിഷേധിക്കുകയാണ്. എന്നുമെന്നും ആ കുതിച്ചു വരികയല്ലേ? ഇതാ ഞങ്ങൾ ഐകണ്ഠേനെ അറിയിക്കുകയാണ്, നാളെ സൂര്യൻ ഉദിക്കാൻ പാടില്ല. ഇതാ ഹർത്താലാണ്, ഇവിടെ മുഴുവൻ ഹർത്താലാണ്. കടകമ്പോളങ്ങളെല്ലാം അടച്ചിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്, നാളെ രാവിലെ സൂര്യൻ ഉദിക്കാൻ പാടില്ല. ഇത്രയും പാർട്ടികൾ ചേർന്ന്, ഇത്രയും ജനങ്ങൾ ചേർന്ന് ഹർത്താൽ നടത്തിയപ്പോലെ സൂര്യൻ ഉദിക്കാനൊക്കുമോ? രാവിലെ സൂര്യൻ ഉദിക്കും, അവൻ കൽപ്പിച്ചിട്ടുണ്ട്. ആരെല്ലാം ഹർത്താൽ നടത്തിയാലും അവൻ കൽപ്പിച്ചു നടക്കും. നിനക്ക് വിരോധമായി ആരെല്ലാം കൂട്ടം കൂടിയാലും അവൻ കൽപ്പിച്ചു നടക്കും, അവൻ പറഞ്ഞിട്ടുള്ളൂ നടക്കും. ഇന്ന് നീ ഓർത്തുകൊള്ളുക, ഈ ലോകത്തെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ, ഈ പ്രപഞ്ചത്തിൻ്റെ ചക്രവർത്തിയായ മഹാദൈവമായ, സകല ദേവന്മാരെക്കാളും ഉന്നതനായ ദൈവം നിന്റെ പക്ഷത്ത് നിൽക്കുകയാണ്. നിന്റെ പക്ഷത്താണ് ദൈവം. ഉറപ്പുണ്ടെങ്കിൽ പറഞ്ഞാട്ട്, ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, ദൈവം എൻ്റെ പക്ഷത്തുണ്ട്. ധൈര്യമായിട്ട് പറ, ദൈവം എൻ്റെ പക്ഷത്തുണ്ട്. ആരെല്ലാം നിനക്ക് വിരോധമായി എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്താലും ദൈവം നിൻ്റെ പക്ഷത്തുണ്ട്. നിന്റെ സൂര്യൻ ഉദിച്ചിരിക്കും. ദൈവം നിന്നോട് പറഞ്ഞിരിക്കുന്ന നിന്റെ സൂര്യൻ ഉദിച്ചിരിക്കും. നിന്റെ സൂര്യനെ തടയുവാൻ ഒരു ശക്തിക്കും കഴിയയില്ല. നിന്റെ പ്രകാശത്തെ ഇരുളുമാറാക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. അവൻ നിനക്ക് വേണ്ടി കൽപ്പിച്ചത് അവൻ നിവർത്തിക്കും. ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച ശൗൽ ദമസ്കോസിലേക്ക് പോയി. മൂന്നാം പക്കം യേശുവിനെ പ്രസംഗിക്കുക. അവൻ കയ്യിലുണ്ടല്ലോ പേപ്പറ, ഇത് മഹാപുരോഹിതനെ മരുന്ന അധികാരപത്ര. എന്തിനാ ഇവിടുത്തെ വിശ്വാസിയുടെ മുഴുവൻ വലിച്ചഴിച്ചുകൊണ്ട് പോകാൻ? എന്നിട്ട് ഇപ്പം എന്തോ, ഇപ്പം ഞാൻ യേശുവിനെ പ്രസംഗിക്കുക, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുക. ഇതാ ദൈവ പ്രവൃത്തി എന്ന് നീ ആരാണെന്നുള്ള വിഷയമല്ല. ദൈവം കണ്ടത് നിന്റെ ജീവിതത്തിൽ ദൈവം നിറവേറ്റും. നീ ജനിക്കുന്നതിന് മുമ്പ് ദൈവം നിന്നെക്കുറിച്ച് കരുതി വച്ചത് ദൈവം നിൻ്റെ ജീവിതത്തിൽ നിറവേറ്റും. ഒരു നിമിഷം മതി നിന്റെ സ്ഥിതി മാറ്റുവാൻ, ഒരു നിമിഷം മതി നിന്റെ വഴി മാറ്റുവാൻ, ഒരു നിമിഷം മതി നിന്റെ സാഹചര്യം മാറ്റുവാൻ, ഒരു നിമിഷം കൊണ്ട് നിന്നെ ആൾ മാറിയവരാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. എൻ്റെ ദൈവത്തിന് കഴിയും. ആ ദൈവം നിന്റെ പക്ഷത്തുണ്ട്. അവൻ നല്ല മൺപാത്ര പണിക്കാരനാ. മണ്ണ് കൊണ്ട് പാത്രം മെനയുന്നവരുണ്ടല്ലോ, അവരെ ചക്രത്തിന്മേലെ മണ്ണിൻ്റെ ഉരുള വെച്ച് പശയുള്ള ചെളി ചവിട്ടി കുഴച്ചുണ്ടാക്കി ചില ദിവസങ്ങൾ ഇട്ടിട്ട് പദം വന്നിരിക്കുന്ന ആ മണ്ണിൻ്റെ ഉരുളയെടുത്ത് ചക്രത്തെ വെച്ച് ചക്രം കറക്കിക്കൊണ്ട് ആ പണിക്കാരൻ്റെ വിരൽ കൊണ്ടാണ് അവൻ പാത്രം മെനയുന്നത്. പാത്രം മെനയുക, അവൻ ചെയ്ത് ചെയ്ത് നല്ല കൈവിരുത. ഇതുപോലെ നീ മണ്ണ് ഉരുളയാ, മണ്ണുരുള. നിന്നെ പണിയുന്ന പണിക്കാരൻ ദൈവമാണ്. ദൈവം നിന്നെ പണിയുകയാണ്. നിനക്ക് വേണ്ടി ജീവൻ തന്ന നിന്റെ രക്ഷകൻ, നിന്റെ വീണ്ടെടുപ്പുകാരൻ അവനാണ് നിന്നെ പണിയുന്നത്. നിനക്ക് വേണ്ടി ജീവൻ തന്നത് എന്തിനാ? നിന്നെ രക്ഷിച്ച് വഴിയിലിട്ടേച്ച് പോകാനല്ല. നിനക്ക് വേണ്ടി ജീവൻ തന്നത് നിനക്കൊരു ഭാവി ഉണ്ടാക്കി തരാനാ.
നിന്നെ വീണ്ടെടുത്തത് നിന്നെ സ്വർഗരാജ്യത്തിൽ കൊണ്ടെത്തിക്കാനാ. അവൻ്റെ പണി നിൻ്റെ മേൽ നടന്നുകൊണ്ടിരിക്കുക. ചക്രം ഉരുളുന്നുണ്ട്, പക്ഷെ പേടിക്കണ്ട, അവൻ്റെ വിരലുണ്ട്. അവൻ്റെ വിരൽ നീ തെറിച്ച് പോകത്തില്ല. ആ വിരൽ നിന്നെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആ വിരൽ നിന്നെ ഒരു പാത്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. ഒരു മനോഹര പാത്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. അവൾ കടുപ്പം കൂടിയാലോ, മണ്ണിന് കടുപ്പം കൂടിയാണെങ്കിൽ വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളം എടുത്ത് തളിക്കും. നിനക്ക് കടുപ്പം കൂടിയാണ്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വെള്ളം നിൻ്റെ മേൽ തളിക്കും. ദൈവത്തിൻ്റെ ആത്മാവിനൊരു ശക്തി വരുമ്പോൾ കടുപ്പം കുറയും. ഒരുപാട് ഉണങ്ങിയിരിക്കുക സഹോദര. നിനക്ക് ദൈവത്തിൻ്റെ ആത്മാവിനൊരു സ്പർശനം വേണം, എന്നാലേ പണി മുമ്പോട്ട് പോകാനൊക്കത്തുള്ളൂ. ആ വെള്ളമൊന്ന് കുടഞ്ഞോട്ടെ, ഉടമസ്ഥനം വെള്ളമൊന്ന് തളിച്ചോട്ടെ. ദൈവത്തിൻ്റെ ആത്മാവിനൊരു സ്പർശനം നിനക്കുണ്ടാകട്ടെ. നീ പദം വരട്ടെ. നീ രൂപപ്പെടുവാൻ തക്കോണം പദമുള്ള മണ്ണായിട്ട് അവൻ്റെ കയ്യിൽ മാറും. അവനൊരു മനോഹര പാത്രമുണ്ടാക്കാൻ അവൻ സങ്കൽപ്പിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. നല്ല വിലയുള്ള ഗ്ലാസ് പാത്രങ്ങളുണ്ട്, സ്ഫടിക പാത്രങ്ങളുണ്ട്, പൂപാത്രങ്ങളുണ്ട്, വില കൂടിയ പാത്രങ്ങളുണ്ട്. വലിയ പ്രഭുക്കന്മാരുടെ വീടുകളിൽ വാങ്ങിച്ചു വച്ചിരിക്കുന്ന പാത്രങ്ങളുണ്ട്. ഏത് വീട്ടിൽ വെച്ചാണ്? സ്ഫടിക പാത്രമാണെങ്കിൽ താഴെ വീണാൽ പൊട്ടിപ്പോകും. താഴെ വീണാൽ പൊട്ടിച്ചതറിപ്പോകും. താഴെ വീണ് പൊട്ടിച്ചതറിയ സ്ഫടിക പാത്രം തൂത്തുവാരി കളയാനേ ഒക്കത്തുള്ളൂ. ചെറിയ പൊടി പോലും അവിടെ ഉണ്ടെങ്കിൽ, അത് മുറിവുണ്ടാകുന്നതുകൊണ്ട് വാക്യം ക്ലീനറോ വല്ല ഉണ്ടെങ്കിൽ മുഴുവൻ പൊടിയും എടുത്ത് കളഞ്ഞോണം. ഗ്ലാസിൻ്റെ മുറിയാ, അത് എപ്പോഴാണ് കൊണ്ടുകയറുന്നതെന്ന് അറിയത്തില്ല. തൂത്തുവാരിക്കളയും. നീയും സ്ഫടിക പാത്രമായിരുന്നു. നീ താഴെ വീണ് പൊട്ടിച്ചതറിയവനാ. പലരും പറഞ്ഞു തൂത്തുവാരി കളഞ്ഞേക്കാൻ. എന്നാൽ കർത്താവായ യേശു വന്നിട്ട് പറഞ്ഞു, തൂത്തുവാരി കളയണ്ട, ഞാൻ പുതിയ സൃഷ്ടിയാക്കാൻ പോവുക. പുതിയ സൃഷ്ടിയാക്കാൻ പോവുക. താഴെ വീണ് പൊട്ടിച്ചതറി നിന്നെ പുതിയ സൃഷ്ടിയാക്കി തീർത്തത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അനുഭവമുള്ളവർ കൈയുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. എന്നാൽ അവന് ഒരു ഉദ്ദേശമുണ്ട്, അവന് ഒരു പർപ്പസ് ഉണ്ട്. നിന്നെ കൊണ്ട് അവന് പ്രവർത്തിപ്പാനുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. ദമസ്കോസിന്റെ പടിവാതിക്ക് വെച്ച് ശൗലിനെ രൂപാന്തരപ്പെടുത്തിയിട്ട് അവിടെ ദമസ്കോസിലുള്ള നേർവീഥി എന്ന തെരുവില് യൂദായുടെ വീട്ടിലിരിക്കുക. ഇതെല്ലാം ചരിത്ര സത്യം. അവിടെ നേർവീഥി എന്ന പേരുള്ള ഒരു തെരുവ് ഉണ്ടായിരുന്നു. യൂദ എന്ന പേരുള്ള ഒരു വിശ്വാസി ഉണ്ടായിരുന്നു. ആ വീട്ടിലാണ് ശൗലിനെ കൊണ്ടുപോയി ഇരുത്തിയത്. പക്ഷേ ആത്മീയ അർത്ഥമുണ്ട്. ദൈവത്തിന് സന്ദർശം കിട്ടിയവൻ പിന്നെ പോകേണ്ട നേർവീഥിയിലൂടെ, വളഞ്ഞ വഴിയിലൂടെ പോകാൻ പാടില്ല. എവിടെ കയറിയിരിക്കേണ്ട? യൂദായുടെ വീട്ടിലാണ്. യൂദ എന്ന വാക്കിൻ്റെ അർത്ഥം സ്തുതി എന്നാ. സ്തുതിയുടെ വീട്ടിൽ കയറിയത് നേർവീഥിയിൽ കൂടെ സ്തുതിയുടെ വീട്ടിൽ കയറിയിരിക്കാനാണ് ദൈവം തന്നെ രൂപാന്തരപ്പെടുത്തി. ഇവരവർക്കും മനസ്സിലായോ? മനസ്സിലായവർ കൈയടിച്ചു ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അനന്യാസേ, ഒരു ഒരു വിശ്വാസി ആ പട്ടണത്തിലെ, അവന് കർത്താവ് വിളിപ്പെട്ട് പറയാം, അനന്യാസേ, നേർവീഥി എന്ന തെരുവിലെ യൂദായുടെ വീട്ടില് ശൗൽ എന്ന് പറയുന്ന ഒരുത്തം വന്നിരിപ്പുണ്ട്. നീ ചെന്ന് അവനെ കൈവച്ച് പ്രാർത്ഥിച്ചു. അയ്യോ ശൗലോ, അവന് യെരുശലേമിൽ വിശ്വാസികളെ മുഴുവൻ കുന്നുമുടിച്ചേച്ച, ഇവിടെയുള്ള വിശ്വാസികളെ പിടിക്കാൻ മഹാപുരോഹിതന്മാരുടെ അധികാര പത്രമായി വന്നെന്ന് ഞാൻ കേട്ടിരിക്കുന്നു. ഞാൻ എങ്ങനെ അവിടെ പോയി അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അത് ശരിയാ കാര്യം, പക്ഷേ സംഗതി മാറിപ്പോയി. നീ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ കണ്ണ് തുറന്നു വരുമെന്ന് അവൻ കണ്ടിരിക്കുന്നു. രണ്ട് കണ്ണും പൊട്ടിയവൻ കണ്ടൊരു കാര്യം. എന്താ കണ്ടേക്കുന്നത്? അനന്യാസ് എന്ന പേരിലൊരു പുരുഷൻ വന്ന് തലയെ കൈവെക്കുമ്പോൾ കണ്ണ് തുറക്കുമെന്ന് കണ്ടു. ഏത് കണ്ണുകൊണ്ട് കണ്ടു? അവൻ കണ്ടത് ഹൃദയത്തിൻ്റെ കണ്ണുകൊണ്ട്. അതിനർത്ഥം ഹൃദയത്തിൻ്റെ കണ്ണ് തുറന്നു കഴിഞ്ഞു. പുറമേയുള്ള കണ്ണ് അടഞ്ഞിരുന്നെങ്കിൽ ഹൃദയത്തിൻ്റെ കണ്ണ് തുറന്നു. ഇടയ്ക്ക് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഹൃദയം തുറന്ന് കാഴ്ചകൾ കാണണോ? ഹൃദയത്തിൻ്റെ കണ്ണ് തുറന്ന് നീ ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കാണണോ? ഹൃദയത്തിൻ്റെ കണ്ണ് തുറന്ന് ദൈവത്തിൻ്റെ വലിയ അത്ഭുതം നിൻ്റെ ജീവിതത്തിൽ നടക്കുന്നോ കാണണോ? ഹൃദയത്തിൻ്റെ കണ്ണ് തുറന്ന് നിൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി ഒരു സെക്കൻഡ് കൊണ്ട് ദൈവം മാറ്റുന്നു നീ കാണണോ? ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണെങ്കിൽ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലെങ്കിൽ ദൈവത്താൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? നിന്നെ ദൈവത്തിന് ചെയ്യാൻ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? അനന്യാസിനോട് അനന്യാസ് പറഞ്ഞു, അയ്യോ ഞാനങ്ങനെ പോയി പ്രാർത്ഥിക്കും. അവൻ കൊല്ലുന്നവനല്ലേ? അവൾ കർത്താവ് അന്യാസ് പറഞ്ഞു, അനന്യാസേ, ജാതികളുടെയും
രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ എന്റെ നാമത്തെ ഉയർത്തുവാൻ ഞാൻ തെരഞ്ഞെടുത്ത ഒരു പാത്രമാണ് അവൻ. ആരാ? അധികാരപത്രം കൊണ്ട് വന്നവനാ. വിശ്വാസികളെ കൊന്നു പിടിക്കുക, അധികാരപത്രം കയ്യിലുണ്ടെങ്കിലും ഇപ്പോൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുക. എന്താ വ്യത്യാസം? 3 ദിവസത്തെ വ്യത്യാസം. 3 ദിവസം കൊണ്ട് ഇവൻ അപ്പോസ്തലനായിട്ട് മാറുക. അതിന് പീഡകനാ, അനേക രക്തസാക്ഷികളാക്കി കൊന്നവനാ. എന്താ അതിൻ്റെ അർത്ഥം? ദൈവത്തിൻ്റെ പദ്ധതിയെ വിജയിക്കത്തുള്ളൂ. ലോകത്തിൽ ആരുടെ എല്ലാം അധികാരപത്രം കൊണ്ട് നടന്നാലും ദൈവം നിന്നെക്കുറിച്ച് കണ്ടിരിക്കുന്ന പദ്ധതി വിജയിക്കും. ദൈവത്രം തന്നെ രൂപാന്തരപ്പെടുത്തുവാൻ, ദൈവത്രം തന്നെ മാറ്റിയെടുക്കുവാൻ, ദൈവത്തിന് നിന്നെ അത്ഭുതത്തിൻ്റെ ഉപകരണമാക്കുവാനായിട്ട് അധിക സമയം വേണ്ട. സ്വർഗത്തിന് നിന്നെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. എത്ര പേർക്കറിയാം സ്വർഗത്തിന് വലിയ പദ്ധതിയുണ്ടെന്ന്? അവരെന്നോട് ചേർന്നെന്ന് പറഞ്ഞ് സ്വർഗത്തിന് എന്നെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. ഉറക്കെ പറ, സ്വർഗത്തിന് എന്നെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. എന്താ പെറുപുറുക്ക്? നിങ്ങൾ പെറുപുറുത്തത് എന്താ? പെറുപുറുത്തത് ഞാൻ കേട്ടില്ലല്ലോ. പലർക്കും വിശ്വാസം ഇല്ലാത്തതിൻ്റെ വായടച്ച് വെച്ച് മനസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ചിലർ പതുക്കെ പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞല്ലേ, പറഞ്ഞേക്കാൻ ചുണ്ടി ചലിപ്പിച്ചു. വിശ്വാസമുണ്ടെങ്കിൽ എത്രമാത്രം വിശ്വാസമുണ്ട് അതനുസരിച്ച് പറയണം. എനിക്ക് നല്ല വിശ്വാസമോ? സ്വർഗത്തിന് എന്നെ കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. എനിക്ക് വേണ്ടി പറയണ്ട, നിങ്ങൾക്ക് വേണ്ടി പറ. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പറ. നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾ പറ. സ്വർഗത്തിന് എന്നെ കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. ദൈവത്തിനും വലിയ പദ്ധതിയുണ്ട്. ഇപ്പോഴത്തെ നിന്റെ മടുപ്പ് ദൈവം മാറ്റും. ഇപ്പോഴത്തെ നിന്റെ ക്ഷീണം ദൈവം മാറ്റും. നിന്റെ അതിരുകളെ ദൈവം വിശാലമാക്കുന്നു. നിന്റെ അതിർത്തികളെ ദൈവം മാറ്റുന്നു. വലിയ സ്വപ്നം നിന്റെ ജീവിതത്തെക്കുറിച്ച് കാണുക. വലിയ പ്രതീക്ഷ നിന്റെ ജീവിതത്തെക്കുറിച്ച് കാണുക. ദൈവം വലിയവനാണ്. ദൈവം അത്ഭുതവാനാണ്. ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ഏതോ ഒരുത്തൻ ഒരു കഴുതയെ കൊണ്ട് കെട്ടിയിട്ടേക്ക. കഴുതയെ കെട്ടിയിട്ടാൽ കഴുതയ്ക്ക് പോകാനൊക്കുന്ന കയറിൻ്റെ നീളത്തിൽ മാത്രം, കയറിൻ്റെ നീളത്തിൽ മാത്രം വട്ടം കറങ്ങാം. അതിനപ്പുറത്തേക്ക് പോകാനൊക്കത്തില്ല. യേശു പറഞ്ഞു, നിങ്ങൾ പോയി അതിനെ അഴിച്ചുകൊണ്ടുവാ, അതിനെ അഴിച്ചുകൊണ്ടുവാ. എങ്ങനെയായിരിക്കും അഴിച്ചത്? രണ്ട് വിധത്തിലടിക്കാം. ഒന്ന്, ഏതെങ്കിലും മരത്തേല കെട്ടിയേക്കുന്ന ഇല്ല, അവിടുന്ന് കയറടിക്കാം. പക്ഷേ ഒരു കയറ് പുറകെ ഇഴഞ്ഞ് വരും കഴുത പോകുമ്പോൾ. വഴിയിൽ ആർക്കെങ്കിലും വേണേൽ ആ കയറെ പിടിച്ച് വീണ്ടും കെട്ടിയിടാം. രണ്ടാമതൊരഴിക്കലുണ്ട്, കഴുത്തേന്ന് അഴിക്കും. കഴുത്തേന്ന് അഴിച്ചു വിട്ടാൽ പിന്നെ കെട്ടാൻ വേറെ കയറില്ല. നിന്നെ എങ്ങനെ അടിച്ചത്? നിന്നെ അഴിച്ചത് എഴയുന്ന ഒരു കയറുമായിട്ട് നടക്കാനാണോ, അതോ നിന്റെ കഴുത്തെന്ന് ബന്ധനം അഴിച്ചോ? നിന്റെ കഴുത്തെന്ന് ബന്ധനം അഴിച്ചെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിലിരിക്കണം, ആ സ്വാതന്ത്ര്യത്തിലിരിക്കണം. ഹല്ലേലൂയ. പഴയ ധാരണകൾ മറക്കണം, പഴയ ചരിത്രങ്ങൾ മറക്കണം, പഴയ പരിചയങ്ങൾ മറക്കണം. ഏതു കാര്യത്തിൽ? നിന്നെക്കുറിച്ചുള്ള കാര്യത്തിൽ. ഇന്ത്യയുടെ ചരിത്രമൊന്നും മാറ്റണ്ട, എന്നാൽ നിന്നെക്കുറിച്ചുള്ള ധാരണ, നിൻ്റെ ചരിത്രം ഉണ്ടല്ലോ അതങ്ങ് മറക്കണം. അതുപോലെ ഞാനാകത്തുള്ള ആ വീട്ടിലെ ഞാൻ, എൻ്റെ പഠിത്തം ഇത്രയേ ഉള്ളൂ, എൻ്റെ നിറം ഇതാ, എൻ്റെ വരുമാനം ഇത്രയേ ഉള്ളൂ, ഇതെല്ലാം അങ്ങ് മറക്കണം, മറക്കണം. അഴിക്കാൻ ഒരുത്തം പറഞ്ഞു, അതുകൊണ്ട് നിന്നെ അഴിച്ചേക്കുക. ഇനി നിന്നെ പിടിച്ചു കെട്ടാൻ നീ വിട്ടുകൊടുക്കരുത്, പിടിച്ചു കെട്ടാൻ വിട്ടുകൊടുക്കരുത്. കഴുകൻ കുഞ്ഞിനെ ഒരു ബാലകന് കിട്ടി, വലിയ സന്തോഷമായി വളർത്താൻ കൊണ്ടുവന്നു. ഈ കഴിയുമ്പോൾ ഞാൻ പറക്കാതിരിക്കാൻ ചെറിയ ഒരു തൊടൽ എൻ്റെ കാലയിലിട്ടേച്ച് ഒരു കുറ്റി അടിച്ച് കുറ്റിയൽ പൂട്ടിയിട്ടേക്കുക. കാരണം ഈ ഇതിന് നീളമുണ്ട് ഈ ചങ്ങലയ്ക്ക്. അതുകൊണ്ട് അത്രയും നീളത്തിൽ വട്ടത്തിൽ മാക്സിമം നീങ്ങി, അവൻ്റെ നീങ്ങി നടന്ന് നടന്ന് ഒരു നല്ല വൃത്തം, ഒരു വട്ടം ഇത് നടന്ന് വഴിയുണ്ടാക്കുക. അതിൽ എപ്പോഴും നടക്കും, നീ അങ്ങോട്ട് നടക്കും അല്ലെ ഇങ്ങോട്ട് നടക്കും, എത്രയും ദൂരെ കുറ്റി എന്ന് മാറി നടക്കും, അത്രയും ദൂരം നടക്കും. പല പ്രാവശ്യം നോക്കി പറന്നു പോകാൻ, പറന്നു പോകുമ്പോൾ ആ കയറുള്ള ആ ചങ്ങലയുള്ള താഴോട്ട് വീഴും. പല പ്രാവശ്യം വീണ് കഴിഞ്ഞാൽ പറക്കാൻ നിർത്തി, ഇനി പറക്കുന്നില്ല. പറക്കലെന്ന് പറഞ്ഞാൽ വേദനയാണെന്ന് മനസ്സിലായി. പറക്കൽ എന്ന് പറഞ്ഞാൽ വീഴ്ചയാണെന്ന് മനസ്സിലായി. പറക്കണ്ട,
നടപ്പും അതിൽ നടന്നു നടന്നു നടന്ന് എപ്പോഴും അസ്വസ്ഥത. ഈ ബാലകൻ വളർന്ന യൗവനക്കാരനായപ്പോൾ അവന് ജോലിക്ക് പോകണം. അപ്പോൾ ഈ കഴുകനെ നോക്കാൻ ആളില്ല. അതുകൊണ്ട് ഈ ബാലകൻ വിചാരിച്ചു, ഈ യൗവനക്കാരൻ വിചാരിച്ചു, കഴുകനെ പറപ്പിച്ച് വിട്ടേക്കാം. അത് പോയി രക്ഷപ്പെട്ടോട്ടെ. അതിൻ്റെ കാലേന്ന് ചങ്ങല അഴിച്ച് മാറ്റിക്കൊടുത്തിട്ട് മുകളിലേക്ക് വലിച്ചു പൊക്കി എറിഞ്ഞു. മൂന്നാല് പ്രാവശ്യം ചിറകടിച്ചിട്ട് താഴോട്ട് വീണു. വീണപ്പെട്ട് ഓടി വന്ന് ഈ വഴിയുണ്ടല്ലോ വൃത്തം, തന്നെത്തന്നെ നടന്ന് നടക്കുക, ആ വൃത്തത്തിൽ കൂടെ നടക്കുക. എന്താ കാര്യം? ഇതാ എൻ്റെ ജീവിതം, അവിടെ ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഞാൻ എത്ര കൊല്ലമായിട്ട് പരിചയിച്ചതാ, ഇവിടെ നടന്നാൽ മതി, ഇതാ എൻ്റെ വഴി. പിന്നെ ഇവനും മനസ്സിലായി. ഇപ്പം പിന്നെയും പിടിച്ച് മേളോട്ടെറിഞ്ഞു. മേളോട്ടെറിയുമ്പോൾ മൂന്നാല് പ്രാവശ്യം ചെറിയ താഴെ വീണിട്ട് ഓടി വന്ന് പിന്നെ ഈ വൃത്തത്തിൽ നടക്കുക. ഇത് നടന്നുണ്ടാക്കിയ ഈ വൃത്തത്തിനകത്ത്, ആ വട്ടത്തിനകത്ത് നടക്കുക. വീണ്ടും ഇവനെറിഞ്ഞു. മൂന്നാം പ്രാവശ്യം എറിഞ്ഞപ്പോൾ ചിറകടിച്ചപ്പോൾ മുകളിലോട്ട് പൊങ്ങാൻ തുടങ്ങി. ഇവൻ പൊങ്ങി വാനവിരിവിലേക്ക് ഉയർന്നു. ചങ്ങലയൊക്കെ കാലേന്ന് അഴിച്ചു കേട്ടോ, കെട്ടെല്ലാം കാലേന്ന് പൊട്ടിച്ചു. പക്ഷേ ഇപ്പോഴും പഴയ വൃത്തത്തിൽ കിടന്ന് കറങ്ങുക. പണ്ട് പരിചയിച്ച സ്ഥലത്ത് തന്നെ ഇതാ എനിക്ക് സുഖം, ഇവിടെ എനിക്ക് കംഫർട്ടുണ്ട്, ഇവിടെ ഒരു കുഴപ്പമില്ല. എത്ര നാളായിട്ട് നടന്ന് നടന്ന് ഞാൻ പരിചയിച്ചതാ. ഇല്ലില്ല, നീ ഇങ്ങനെ നടക്കാനുള്ളവനല്ല, നീ പറക്കാനുള്ളവനാ, നീ ആകാശത്തേക്ക് പറന്നുയരുവാനുള്ളവനാ. അതെന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം നീ പറന്നുയരണമെന്നാ. നീ നടന്നുണ്ടാക്കിയ വൃത്തമല്ല നിൻ്റെ പരിധികൾ, നീ നടന്നുണ്ടാക്കിയ വട്ടമല്ല നിൻ്റെ കംഫർട്ട് സോൺ. അതിൻ്റെ അപ്പുറത്തേക്ക് നീ ഉയരണം. യഹോവയ്ക്കായി കാത്തിരിക്കുക. വൃക്ഷാകൃതിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. നീ താണു കിടക്കാനുള്ള ആളല്ല, നീ പറന്നുയരാനുള്ള ആളാണ്. കാരണം സ്വർഗത്തിന് നിന്നെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്, സ്വർഗത്തിന് നിന്നെക്കുറിച്ച് സ്പെഷ്യൽ പ്രോഗ്രാമുണ്ട്. നീ ദൈവത്തിന് സ്പെഷ്യലാണ്. ദൈവം െ ഓമന പേര് ചൊല്ലി വിളിച്ചിരിക്കുകയാണ്. ദൈവം പറയുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ചുള്ള ചിന്ത നിങ്ങൾ മാറ്റണം. നിങ്ങൾ നിങ്ങളെ കാണണം നിങ്ങളുടെ വെളിയിൽ നിന്നോണ്ട്. നിങ്ങളുടെ വെളിയിൽ നിന്നോണ്ട് നിങ്ങൾക്കൊന്ന് കാണാവോ നിങ്ങളെ? നിങ്ങളെന്നാ സഭായോത്തിരിക്കുന്ന കണ്ട്, ഞാൻ കണ്ട്, ഞാൻ പ്രസംഗിക്കാൻ നിൽക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ വെളിയിൽ നിന്ന് കാണുക. എന്നിട്ട് ഞാൻ പറയും, അങ്ങനെയല്ല നിൽക്കണ്ട, നേരെ നിൽക്ക, സ്റ്റഡിയായിട്ട് നിൽക്ക. എങ്ങനെ ഇങ്ങനെയാണ് ശബ്ദം? ഈ ശബ്ദം പോരല്ലോ, നല്ല ശബ്ദത്തിൽ സംസാരിക്കുക. ആരാ പറയുന്നത്? ഞാൻ തന്നെ പറയുക. നിങ്ങൾ നിങ്ങളെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെ കാണുമ്പോൾ എന്താ ഉറക്കം തോന്നിയിരിക്കുന്നു? അങ്ങനല്ലിരിക്കേണ്ടതെന്ന് നിങ്ങൾ പറയണം. അങ്ങനല്ലിരിക്കേണ്ടത്. നീ ആരാ? നീ ദൈവത്തിന് പ്രത്യേകതയുള്ള ആളല്ലേ? ദൈവസന്നിധിയിൽ വരുമ്പോൾ ഒരു അനക്കമുണ്ടാകണം നിനക്ക്. ദൈവസന്നിധിയിൽ വരുമ്പോൾ നീ മുഖാന്തരം ഒരു ചലനമുണ്ടാകണം. ദൈവസന്നിധി വരുമ്പോൾ നിൻ്റെ ശബ്ദത്തിൻ്റെ കൃപ വ്യാപരിക്കണം. ദൈവസന്നിധി വരുമ്പോൾ നീ ചലിച്ചുകൊണ്ടിരിക്കണം. ആത്യന്ത ശക്തി നിൻ്റെ മനുഷ്യരീരത്തിൽ വ്യാപരിച്ച ആൾ മാറിയവനായി നീ ഇരിക്കണം. നീ ഉറക്കം തൊങ്ങിയിരിക്കാനുള്ള ഒരാളല്ല, നീ ചൊലിച്ച് നിൽക്കാനുള്ള ഒരാളാണ്, പ്രകാശം നിൽക്കാനുള്ള ഒരാളാണ്, വളരാനുള്ള ഒരാളാണ്. ഹല്ലേലൂയ. ബോൺസായി മരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബോൺസായി മരങ്ങൾ, ബോൺസായി എന്ന് പറയുന്നത് ചെറിയ പരന്ന പാത്രത്തിലെ വലിയ മരങ്ങളെ ചെറുപ്പം മുതൽ വളർത്തുക. ഈ പരന്ന പാത്രവും മൂന്നിഞ്ചോ നാലിഞ്ചോ മണ്ണിട്ടതിനകത്ത് ഒരിക്കലും വളരാൻ കേല. എങ്കിലും ചെറിയ രീതിയിൽ വളരും. മാക്സിമം 6 ഇഞ്ച് അല്ലെ 1 അടി, അതിൽ കൂടുതൽ വളർത്താൻ സമ്മതിക്കത്തില്ല. അങ്ങനെ പ്രത്യേകം വളർത്തുന്ന പരന്ന പാത്രത്തിൽ അതിൻ്റെ വേരുകൾ കൂടുതലുണ്ടാവും. വേരുകൾ മുറിച്ചുകളെയും അതിൻ്റെ ശിഖരങ്ങൾ കൂടുതലാകുമ്പോൾ അത് മുറിച്ചുകളെയും ഇങ്ങനെ കുരുടിപ്പിച്ച് കുരുടിപ്പിച്ച് നിർത്തിയേക്കുന്ന വലിയ മരങ്ങളാണ്. നമ്മുടെ വലിയ മരങ്ങളുണ്ടല്ലോ, അതിൻ്റെ ആഞ്ഞിലി ആയാലും പ്ലാവ് ആണെങ്കിലും അതെല്ലാം ബോൺസായി ആയിട്ട് വളർത്താം. വളർത്തിക്കഴിഞ്ഞാൽ എന്താ വലിപ്പം ഉണ്ടാകും? 1 അടി വലിപ്പം. എത്ര കൊല്ലം കഴിഞ്ഞു? 50 വർഷമായി. 50 വർഷമായിട്ട് 1 അടി വലിപ്പത്തിൽ നിൽക്കുന്ന ഒരാൽമരമുണ്ടെങ്കിൽ അതിന് കിട്ടാൻ പോകുന്ന വില അറിയാമോ? 50 ലക്ഷം രൂപ കിട്ടും. വലിയ പ്രഭുക്കന്മാരുടെ വീടുകൾ അലങ്കരിക്കുന്ന അത്രയും മരം കൊണ്ടാ. 30 വർഷമൊക്കെ ആയതിന് നല്ല വില കിട്ടും. നല്ല പണിയാ ചെയ്യാം കേട്ടോ, ബോൺസായിട്ട്. പക്ഷേ എന്നും ശ്രദ്ധിക്കണം. 6 ഇഞ്ച് മണ്ണി വളർത്തുമ്പോൾ എന്നും വെള്ളം കൊടുക്കണം, എന്നും പരിപാലിക്കണം. മണ്ണ് മാറ്റേണ്ട സമയത്ത് മാറ്റി കൊടുക്കണം.
മുകളിലോട്ട് വളരാൻ സമ്മതിക്കല്ലേ. അതിൻ്റെ ശിഖരങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാൻ ചെറിയ നൂൽക്കമ്പുകൊണ്ട് കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചാൽ അതുപോലെ അതാകും. കുറേ കഴിഞ്ഞ് കമ്പി മുറിച്ച് കളഞ്ഞാൽ മതി, ആ ചെടി അങ്ങനെ അപ്രത്യേക ഷേപ്പിലാകും. ഇങ്ങനെ വളർത്തിയെടുക്കാം. അത് അലങ്കാരമരം, അലങ്കാരമരം, അലങ്കാരത്തിന്. വലിയ പ്രഭുക്കന്മാരുടെയും മന്ത്രിമാരുടെയൊക്കെ സമ്മേളനം, ഇൻ്റർനാഷണൽ സമ്മേളനം നടക്കുമ്പോൾ അവരുടെ മേശയുടെ അവിടെ ഇത് വെച്ചാൽ അലങ്കരിക്കുന്നത്. ബോൺസായി 30 കൊല്ലമായി, ചക്കയിടാനൊക്കെ ഇല്ല, ചക്കയൊന്നും ഉണ്ടാകത്തില്ല, ബോൺസായിയ. ഫലം കിട്ടുക ഫലമില്ല, ബോൺസായിയ. രക്ഷിക്കപ്പെട്ട് എത്ര നാളായി? 30 കൊല്ലമായി, ഇപ്പോഴേ ബോൺസായിയ. ബോൺസായ വളരുന്നില്ല, വളർച്ച മുരടിച്ചു പോയി. കൊള്ളാം കൊള്ളാം, അലങ്കരിക്കാൻ കൊള്ളാം. വലിയ കൺവെൻഷനൊക്കെ മുമ്പിൽ കൊണ്ടുപോയി ഇരുത്താൻ കൊള്ളാം. അവിടെ കൈയൊക്കെ അടിച്ചോളും, നിങ്ങൾ ഒച്ച വെച്ചോളും. അതിന് മുകളിലോട്ട് വളരത്തില്ല. ബോൺസായിരിക്കാനല്ല ദൈവം നിന്നെ കണ്ടേക്കുന്നത്. ദൈവത്തിന് വേണ്ടി ബോൺസായി മരങ്ങളാകാനല്ല ദൈവം നിന്നെ കണ്ടേക്കുന്നത്. നീ ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കണം. ജ്വലിച്ച് പ്രകാശിക്കുന്ന ഒരു തീപ്പന്തമാകാൻ ദൈവം നിന്നെ കണ്ടിരിക്കുന്നു. പ്രിയ സഹോദര സഹോദരി, നിന്നെ കുറിച്ച് അപവാദങ്ങൾ മറ്റുള്ളവർ പറഞ്ഞെന്ന് വരാം, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞെന്ന് വരാം, ഊഹിച്ച് വല്ല കള്ളക്കഥകളും ഉണ്ടാക്കിയെന്ന് വരാം, ഇതൊന്നും നിന്നെ ബാധിക്കത്തില്ല. അതിനപ്പുറത്തേക്ക് ദൈവം നിന്നെ ഉയർത്തും, അതിനപ്പുറത്തേക്ക് ദൈവം നിന്നെ സഹായിക്കും. മനുഷ്യരെ എത്ര ശക്തമായിട്ട് വാതിലടച്ചാലോ, എൻ്റെ ദൈവം ഒറ്റ വാക്ക് കൽപ്പിക്കുമ്പോൾ അത്ഭുതത്തിൻ്റെ വഴി നിനക്ക് വേണ്ടി ദൈവം തുറന്നു തരും. നിന്നെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി വളരെയാണ്, നിന്നെ കുറിച്ചുള്ള ദൈവത്തിന്റെ വിചാരങ്ങൾ വളരെയാണ്. ദൈവമേ, നിന്നോട് സദൃശ്യൻ ആരുമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ഇഷ്ടം ജീവിതത്തിൽ നടക്കേണ്ടതിന് പ്രാർത്ഥിക്കാം. സ്വർഗസ്വനായ പ്രിയ പിതാവേ, അവിടുത്തെ ഇഷ്ടം സമ്പൂർണ്ണമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ ഞങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ അതിശക്തമായിട്ട് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തി അവിടുത്തെ പരിപൂർണമായ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരത്തക്കവണ്ണം ഞങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങളെ ഞങ്ങൾ നീക്കിക്കളയുന്നു. കർത്താവേ, അങ്ങേക്ക് വേണ്ടി ഞങ്ങളെ താഴ്ത്തി തരുന്ന, അവിടെ നിന്ന് ഉപയോഗിക്കുന്ന പവർഷൻ TV ചാനലിലൂടെ ഈ പ്രസംഗം ശ്രവിക്കുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണം. അവരുടെ ജീവിതത്തിൽ അത്ഭുത രൂപാന്തരം കൊണ്ടുവരുത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ.